श्रीवासादि सपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं साग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितांश हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्त राधा कान्त नमस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी ऋषभानुसुते प्रणमामि हरिप्रियं वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरशे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिन्ये नामिने नमस्ते सरस्वती देवी गौरवाणी प्रचारणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जय। ताय गौर प्रेमानंदे हरे हरि बोल। हरे कृष्ण। श्रीमद् भागवतम 1 स्कंदम अध्याയം 3 ശ്ലോകം 31. ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। यथा नभसि मे गौगो रेणुर्वा पार्थिवो निले एवं द्रष्टरि दृश्यता आरोपितमा बुद्धिदिपि। यदा नभसि मे गौगो रेणुर्वा पार्थिवो निले एवं द्रष्टरि दृश्यत्वा आरोपितमा बुद्धिभिः। यदा नभसि मे गौगो रेणुर्वा पार्थिवो निले एवं द्रष्टरि दृश्यत्वाम् आरोपितमा बुद्धिभिः। എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും 2 പ്രാവശ്യം ഈ ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാ നഭസി മേ ഗൗഗോ രേണുർവാ പാർത്ഥിവോ നിലേ एवं द्रष्टरि दृश्यत्वा आरोपितम बुद्धिभिः। यदा नभसि मे गौगो रेणुर्वा पार्थिवो निले एवं द्रष्टरि दृश्यत्वम् आरोपितम बुद्धिभिः। हरे कृष्ण हरे कृष्ण हरे कृष्ण. 2-3-4 പേർക്ക് ഇനി ചൊല്ലാം. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. नमो भगवते वासुदेवाय यथा नभसि मे खौखो रेणुर्वा पार्थिवो निले एवं द्रष्टरि दृश्यत्वम् आरोपितमबुद्धिभिः. हरे कृष्ण. हरे कृष्ण. रजनी माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय यथा नभसि मे खौखो रेणुर्वा पार्थिवो निले एवं द्रष्टरि दृश्यत्वम् आरोपितमबुद्धिभिः. हरे कृष्ण.
ഹരേ കൃഷ്ണ. രാജി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. യദാനവസി മേഘോ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വം ആരോപിതം അബുൽബിദീഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദൃഷ്ടരിദിശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ. മാലതി മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വമാരോപിതമം ബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നമസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. യഥാ നഭസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ നഭസി മേഘൗ ഘോരേണുർവാ പാർത്ഥിവോ നിലേ ഏവം ദൃഷ്ടരി ദൃശ്യത്വമാരോപിതമബുദ്ധിഭിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം ചൊല്ലാനായിട്ട് അവസരം തരാം. അപ്പൊ ആരും കൈ താഴ്ത്തണ്ട. അടുത്ത ശ്ലോകം നമുക്ക് ചൊല്ലാം. അതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. എസ് സി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. യഥാരൂപത്തിൽ നഭസിൽ മേഘ ഓഘ മേഘക്കൂട്ടങ്ങൾ, രേണു പൊടിപടലങ്ങൾ, വാ അത്രത്തോളം, പാർത്ഥിവാഹ ചേറായ അഥവാ പങ്കിലമായ, അനിലെ വായുവിൽ, ഏവം അപ്രകാരം, ദ്രഷ്ടരി ദാർശനികനെ ദൃശ്യത്വം ദർശിക്കുന്നതായി, ആരോപിതം വ്യഞ്ജിപ്പിച്ചു, അബുദ്ധിഭിഹി അല്പജ്ഞാനികളാൽ. വിവർത്തനം: മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചുകൊണ്ട് പോകുന്നത് വായുവാണ്. എന്നാൽ ആകാശം മേഘാവൃതമായും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്നും അല്പജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതേപോലെ ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതന ആത്മാക്കളിൽ
നിവേശിപ്പിച്ചിരിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അല്ലുണ്ണി മാതാജി ഭാവാർത്ഥം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആത്മസമ്പൂർണനായ ഭഗവാനെ നമ്മുടെ ഭൗതിക നേത്രങ്ങളാലോ ഇന്ദ്രിയങ്ങളാലോ ദർശിക്കാൻ സാധ്യമല്ലെന്ന് ഇവിടെ വീണ്ടും ഊന്നി പ്രസ്താവിക്കുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയ സ്ഫുലിംഗത്തെ പോലും തിരിച്ചറിയാൻ നമുക്ക് കഴിവില്ല. ആകയാൽ ജീവാത്മാക്കളുടെ സാന്നിധ്യം അവന്റെ സ്ഥൂല ശരീര സാന്നിധ്യത്താൽ നാം അംഗീകരിക്കണം. അതേപോലെ നിലവിലുള്ള ഭൗതിക നേത്രത്താൽ അഥവാ ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ ദർശിക്കാൻ ഇച്ഛിക്കുന്ന ഏതൊരാളും വിരാട സ്വരൂപം എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിബൃഹത്തായ ബാഹ്യസ്വരൂപ സവിശേഷതയെ ധ്യാനിക്കണം എന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. ദൃഷ്ടാന്തമായി ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനായാസേന അത് ദർശിക്കാനാകും. അങ്ങനെ വാഹനത്തോടൊപ്പം അതിനുള്ളിലിരിക്കുന്ന വ്യക്തിയെയും അനായാസേന തിരിച്ചറിയാം. പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ രാഷ്ട്രപതി അതിലുണ്ടെന്ന് നാം പറയും. കാലോചിതമായി നാം വാഹനത്തോടൊപ്പം രാഷ്ട്രപതിയെയും തിരിച്ചറിയും. അതേപോലെ അവശ്യം വേണ്ടുന്ന യോഗ്യതകൾ ഇല്ലാതെ ഭഗവാനെ ദർശിക്കണമെന്ന് കുറച്ചു മേലോട്ടാക്കാമോ? ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അന്തർമൂർത്തിയും ബഹിർവർത്തിയും എന്ന് വരികിലും ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ പ്രാഥമികമായി ദൃശ്യമാക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആകാശത്തിലെ മേഘങ്ങളെയും ആകാശത്തിന്റെ നീലിമയെയും ഗുണഗ്രഹണം ചെയ്യാം. ആകാശത്തിന്റെ നീലിമയും ആകാശം സ്വയവും വിഭിന്നങ്ങളാണെങ്കിലും നാം ആകാശത്തെ നീലയായി സങ്കല്പിച്ചിരിക്കുന്നു. എന്നാൽ ഇത് സാധാരണക്കാരനെ പൊതു സങ്കല്പം മാത്രമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. അടുത്തൊരു ശ്ലോകം കൂടി നോക്കാം. 32ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത പരം യത വ്യക്തം അവ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. അത പരം യത വ്യക്തം അവ്യക്തം അവ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. അത പരം യത വ്യക്തം അവ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. നേരത്തെ ചൊല്ലാത്തവരൊക്കെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അദപരം യത് വ്യക്തം അവ്യൂഢഗുണബിംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ഓ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അതപരം യദവ്യക്തം അവ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതിദേവി മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ
ഭഗവതേ വാസുദേവായ അതഃ പരം യഥാ വ്യക്തം അവിയുടെ ഗുണവൃന്ദിതം അദൃഷ്ട പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ കേൾക്കുന്നില്ലേ? കേൾക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അതം പരം യദ് വ്യക്തം അവ്യൂഢ ഗുണവർഹിതം അഭ്രഷ്ടശ്രുതവസ്തുത. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അതാ പരം യദവ്യക്തം അവ്യൂഢ ഗുണബൃംഹിതം അദൃഷ്ട്വാ ശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാൽ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ അധം പരം യദം വ്യക്തം അവ്യൂഢ ഗുണബ്രംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരം യദവ്യക്തം അവ്യൂഢഗുണബിംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക രമേശ് മാതാജി ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അധ പരം യദവ്യക്തം അവ്യൂഢഗുണബിംഹിതം അദൃഷ്ട്വാ ശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലിന മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ അധഃ പരം യദവ്യക്തം അവ്യൂഢ ഗുണബൃംഹിതം അദൃഷ്ട അശ്രുതവസ്തുത്വാത് സജീവോ യത് പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അധഃ പരം യദവ്യക്തം അവ്യൂഢഗുണബൃംഹിതം അദൃഷ്ടാശ്രുതവസ്തുത്വാൽ സജീവോ യൽ പുനർഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിന്റെ പദാനുപദാർത്ഥം പ്രവർത്തന ഭാവാർത്ഥം നോക്കാം. ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അധഃ ഈ പരം ഉപരിയായി യത് ഏത് അവ്യക്തം അവ്യക്തമായ അവ്യൂഢ നിശ്ചിത രൂപമില്ലാത്ത ഗുണബൃംഹിതം ഗുണങ്ങളാൽ സ്പർശിക്കുക ഗുണങ്ങളാൽ പ്രഭാവിതമാകുന്ന അദൃഷ്ട അദൃശ്യമായ അശ്രുത കേൾക്കാൻ സാധ്യമല്ലാത്ത വസ്തുത്വാൽ അതുപോലുള്ള സ ആ ജീവ ജീവാത്മാക്കൾ യത് ഏതോ അത് പുനഃഭാവ ആവർത്തിച്ച് ജന്മമെടുക്കുന്നു. വിവർത്തനം: ഈ സ്ഥൂല തത്വ സ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അവ്യൂഢവും ഗുണബൃംഹിതവുമായ മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാകില്ലല്ലോ. ഭാവാർത്ഥം: ശ്രീല പ്രഭുപാദ് കി ജയ്. രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ ഭഗവാന്റെ സ്ഥലാകാരമായ സ്വരൂപമായി സങ്കല്പിച്ചിരിക്കുന്നതിനാൽ ഭഗവാന് അതിസൂക്ഷ്മ രൂപമുണ്ടെന്ന തത്വവും നിലവിലുണ്ട്. അതിനെ ദർശിക്കാതെ പ്രത്യക്ഷമാക്കാതെ തന്നെ സാക്ഷാത്കരിക്കാം. എന്നാൽ
പരമാർത്ഥത്തിൽ സൃഷ്ടവും സ്ഥൂലവുമായ സ്വരൂപ തത്വങ്ങളൊക്കെ ജീവാത്മാക്കളുമായി ബന്ധപ്പെട്ടവയാണ്. സ്ഥല ഭൗതിക ശരീരത്തിനും അല്ലെങ്കിൽ സൂക്ഷ്മ മാനസിക അസ്തിത്വ സ്വരൂപത്തിനും ഉപരിയായി ജീവാത്മാക്കൾക്ക് അതിൻ്റെതായ ആത്മീയ സ്വരൂപമുണ്ട്. സ്ഥൂല ശരീരവും മാനസിക വൃത്തിയും പ്രവർത്തന രഹിതമാകുമ്പോൾ തൽക്ഷണം ജീവാത്മാവ് പ്രത്യക്ഷ സ്ഥൂല ശരീരം ഉപേക്ഷിക്കുന്നു. പരമാർത്ഥത്തിൽ അദൃശ്യനും അശ്രുതനുമാകയാൽ ജീവാത്മാവ് വിട്ടുപോയി എന്ന് നാം അഭിപ്രായപ്പെടും. ഗാഠനിദ്രയിലായ ഒരാളുടെ സ്ഥൂല ശരീരം അപ്പോൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അയാളുടെ ശ്വാസോച്ഛ്വാസത്തിലൂടെ ആത്മാവ് ശരീരത്തിനുള്ളിലുണ്ടെന്ന് നാം മനസ്സിലാക്കുന്നു. ആകയാൽ ജീവാത്മാക്കൾ ശരീരം ഉപേക്ഷിച്ചു പോകുമ്പോൾ ചേതനാത്മാവിന് അസ്തിത്വമില്ല എന്ന അർത്ഥമില്ല. അത് അവിടെ തന്നെയുണ്ട്. അന്യഥാ ജനങ്ങളുടെ പരാവർത്തി സംഭവ്യമാകുന്നത് എപ്രകാരമാണ്? നിർണയം എന്തെന്നാൽ ഭഗവാൻ ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവുമല്ലാത്ത അദ്ദേഹത്തിൻ്റെതായ അതീന്ദ്രിയ രൂപത്തിൽ ശാശ്വതമായി നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അവ്യത സർവ സിദ്ധാന്തങ്ങളും സാങ്കല്പികങ്ങളാണ്. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബന്ധസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ സ്വരൂപമുണ്ട്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരൈ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. ആ ഭഗവാന്റെ വിശ്വരൂപം ഈ ഭൗതിക ലോകത്ത് താൽക്കാലികമായിട്ട് മാത്രം കാണിക്കുന്നതാണ് അല്ലെ. അപ്പൊ അതിനെ എന്തിനാണ് മറ്റുള്ളവർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്കൊക്കെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഈ ശ്ലോകത്തില് ഒരു ഉദാഹരണമായിട്ട് പറയുന്നു. ഉദാഹരണം എന്താണ്? മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചു കൊണ്ടുപോകുന്നത് വായുവാണ്. എന്നാൽ ആകാശം മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്നും ആത്മജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അതേപോലെ ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതന ആത്മാക്കളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ആകാശത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ആദ്യം ആകാശം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താണ് മേഘങ്ങളൊക്കെയുള്ള അതാണ് നമ്മുടെ ഒരു ചിന്തയിൽ വരിക അല്ലെ. ആകാശം എന്ന് പറയുമ്പോൾ തന്നെ കുറെ മേഘങ്ങളുടെ കൂട്ടങ്ങളൊക്കെ ഉള്ളതായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ വേഗം എത്തും അല്ലെ. എന്നാൽ ആ എന്താണ് മേഘങ്ങളൊക്കെ അത് വായുവിൽ ഇങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നതാണ് അല്ലെ. ആകാശവും അത് വേറെ തന്നെയാണ് അല്ലെ. നമ്മൾ പഠിച്ച പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം അല്ലെ, പഞ്ചഭൂതങ്ങൾ. അപ്പോൾ ആകാശം അത് വേറെ തന്നെയാണ് അല്ലെ. നമ്മൾ മേഘങ്ങള് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ആകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഘങ്ങളാണ്, കുറെ കർമേഘങ്ങളൊക്കെ ആയിട്ട് ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് വിചാരിക്കുന്നു. പിന്നെയോ കാറ്റ് അല്ലെ. കാറ്റില് പൊടിപടലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാറ്റ് അങ്ങനെയാണോ അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു കാറ്റ് ഒരു എന്താണ് ഗന്ധങ്ങളെ ഒക്കെ വഹിച്ചു കൊണ്ടുപോകുന്നത് നമ്മൾ പഠിച്ചല്ലേ. നല്ല സുഗന്ധമുള്ള സ്ഥലങ്ങളിലൂടെ വീശുന്ന കാറ്റ് നല്ല സുഗന്ധമുണ്ട് അല്ലെ. അത് ദുർഗന്ധമുള്ളവിടെ കൂടി അതിന് ദുർഗന്ധം ഉണ്ടാവുന്ന അല്ലെ. അപ്പോൾ ഈ കാറ്റ് വായു എന്ന് പറയുന്നത് പൊടിപടലങ്ങളിൽ മൂടപ്പെട്ടിട്ടുള്ളതാണോ? അല്ല അല്ലെ. അത് പൊടിപടലങ്ങളൊക്കെ കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ
മേഘങ്ങളെയും അത് വഹിച്ചു കൊണ്ടുപോകുന്നു അല്ലെ. അപ്പോൾ ഇവിടെ പറയുന്നു അല്പജ്ഞാനികള് എന്താ പറയാ, ആകാശം മേഘാവൃതവും വായു പൊടിപടലങ്ങളാൽ പങ്കിലമാണെന്നും അല്പജ്ഞാനികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ നമ്മള് ആ അന്തരീക്ഷത്തിൽ അങ്ങനെ കാണുന്നതാണ് മേഘങ്ങളൊക്കെ അല്ലെ, അതിനെ വായു കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ പൊടിപടലങ്ങൾ വായു കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതിനർത്ഥം വായു എന്ന് പറഞ്ഞാല് എപ്പോഴും പൊടിപടലങ്ങളാൽ നിറഞ്ഞിട്ടുള്ളതാണ് എന്നില്ല അല്ലെ. ആകാശം എന്ന് പറഞ്ഞാലോ എല്ലാം മേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിട്ടുള്ളതാണ് എപ്പോഴും എന്നുമില്ല അല്ലെ. ആ മേഘങ്ങളെ വായു കൊണ്ടുപോകുന്നതാണ്. അപ്പൊ അതുപോലെ ഇവിടെ പറയുന്നു ഭൗതിക ശരീര തത്വങ്ങളെ അവർ ചേതന ആത്മാക്കളിൽ നിവേശിപ്പിച്ചിരിക്കുന്നു അല്ലെ. നമ്മൾ ഭഗവത്ഗീതയൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിച്ചില്ലേ, ഭഗവാൻ ആദ്യമായിട്ട് നമുക്ക് തരുന്ന ആ ഉപദേശം നമ്മളൊക്കെ എന്താണ്, ആത്മാവാണ് അല്ലെ, ഈ ശരീരമല്ല എന്നുള്ളതാണ് അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് അല്ലെ. സൂക്ഷ്മ ശരീരം അല്ലെ, അതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നുള്ളത്. അപ്പോ ആ സൂക്ഷ്മ ശരീരം അല്ലെ, അതാണ് ആത്മാവിന്റെ കൂടിയുള്ളത്. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ഇവിടെ പറയുന്ന പോലെ എന്താണ്, അത് ഭഗവാന്റെ അംശമാണ് അല്ലെ, അല്ലാതെ ആ എന്താണ് ആ ശരീരമല്ല അല്ലെ. നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നൊക്കെ പഠിച്ചല്ലേ. ഭഗവാന്റെ അംശമാണ്, അല്ലാതെ നമ്മളും ഭഗവാനും ഒരിക്കലും ഒന്നല്ല അല്ലെ. അതിന് ഉദാഹരണങ്ങളൊക്കെ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികളെ കുറിച്ചൊക്കെ നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ, ഉദാഹരണമായിട്ട് അല്ലെ. ഒരു പക്ഷേ ആ വൃക്ഷത്തിന്റെ ഫലങ്ങളൊക്കെ തിന്നു, ഒരു പക്ഷേ എല്ലാറ്റിനും സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുന്നു എന്നുള്ളത് അല്ലെ. അപ്പോൾ പരമാത്മാവ് അല്ലെ, ജീവാത്മാവും പരമാത്മാവും നമ്മുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. പരമാത്മാവ് എല്ലാറ്റിനും സാക്ഷിയായിട്ട് അവിടെയുണ്ട്. ഇപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ചു ഭഗവാന്റെ ആ വിശ്വരൂപം അല്ലെ, അത് തൽക്കാലത്തേക്കുള്ളതാണ്. മറ്റുള്ളവരെ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാനായിട്ടാണ് ഇങ്ങനെയുള്ള വിശ്വരൂപം കാണിച്ചിട്ടുള്ളത് അല്ലെ. അതിൽ എല്ലാവരെയും കാണാൻ സാധിക്കും അല്ലെ. എന്താണ് സൂര്യചന്ദ്രന്മാർ നമ്മൾ ഇന്നലെ പഠിച്ചു, സൂര്യനെയൊക്കെ ആരാധിക്കുന്നു അല്ലെ. അവര് ആ ശക്തിയെ, ഭഗവാന്റെ ശക്തി ആരാധിക്കുന്നാലും ഭഗവാനിൽ വിശ്വസിക്കില്ല അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ വിശ്വരൂപത്തിൽ ഇതൊക്കെ കാണാനായിട്ട് സാധിക്കും അല്ലെ. പിന്നെന്താണ് പറയുന്നത്, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, ഭഗവാൻ ഈ വിശ്വരൂപം അർജുനനെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട് എന്താണ്, അത് കഴിഞ്ഞിട്ട് 4 കൈകളുള്ള രൂപം കാണിച്ചല്ലേ, അത് കഴിഞ്ഞിട്ട് 2 കൈകളുള്ള രൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട് അല്ലെ. ഭഗവാൻ പറയുന്നുണ്ട് ഈ 2 കൈകളുള്ള രൂപം അത് എല്ലാവർക്കും കാണാൻ സാധിക്കില്ല, അത് എന്താണ് അനേകം തപസ് ചെയ്തുകൊണ്ടോ യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടോ ഇതൊന്നും സാധിക്കില്ല അല്ലെ. എങ്ങനെയാണ്, ഭക്തിയാമാമഭിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. അപ്പോ ആ ഭഗവാന്റെ ആ 2 കൈകളുടെ ശ്യാമസുന്ദര രൂപം അല്ലെ, അതാണ് എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് അല്ലെ. എല്ലാവരും, ദേവന്മാര് പോലും ആഗ്രഹിക്കുന്നത്. അത് അത്ര എളുപ്പത്തിൽ കാണാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ തന്നെ ആ ഭഗവത്ഗീതയിൽ പറഞ്ഞിരുന്നുണ്ടല്ലേ. അപ്പോ ഇവിടെ പറയുന്നു ഭൗതിക ഇന്ദ്രിയത്താൽ ഭഗവാനെ ദർശിക്കാൻ ഇച്ഛിക്കുന്ന ഏതൊരാളും വിരാട സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യസ്വരൂപ സവിശേഷതയെ ധ്യാനിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. അപ്പൊ അവർക്ക് ആ തലത്തിലൊന്നും എത്താൻ സാധിക്കില്ലെങ്കിലും ഭഗവാന്റെ ആ വിരാട രൂപം, ആ വിശ്വരൂപത്തെ അവര് മനസ്സിലാക്കണമെന്ന് ഇവിടെ പറയുന്നു അല്ലെ. അതിലെല്ലാറ്റിനെയും അവർക്ക് കാണാൻ സാധിക്കും. എന്നാല് ഈ വിശ്വരൂപം എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? ഭഗവാന്റെ 2 കൈകളുള്ള ആ രൂപത്തിൽ നിന്ന് തന്നെയാണ് അല്ലെ. അല്ലാതെ വിശ്വരൂപം ഉണ്ടായിട്ടുള്ളത് വിശ്വരൂപത്തിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതല്ല. ഈ 4 കൈകളുള്ള രൂപം 2 കൈകളുള്ള അല്ലെ. നമ്മൾ ഗോലോകചാട്ട് കണ്ടു, ഭഗവാനിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ വിസ്തരണങ്ങളും ഉണ്ടായിട്ടുള്ളതെന്ന് നമ്മൾ പഠിച്ചല്ലേ. പിന്നെ ഇവിടെ ഒരു വാഹനത്തിന്റെ ഉദാഹരണമായിട്ട് പറയുന്നു അല്ലെ. ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് അനായാസേന ദർശിക്കാനും അങ്ങനെ വാഹനത്തോടൊപ്പം അതിലിരിക്കുന്ന വ്യക്തിയെയും അനായാസേന തിരിച്ചറിയാം. പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ രാഷ്ട്രപതി അതിലുണ്ടെന്ന് നാം പറയും. കാലോചിതമായി നാം വാഹനത്തോടൊപ്പം രാഷ്ട്രപതിയെയും തിരിച്ചറിയും. അതുപോലെ ആവശ്യം വേണ്ടുന്ന യോഗ്യതകളില്ലാത്ത ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഭഗവാൻ അന്തർവർത്തിയായും ബാഹ്യവർത്തിയായും എന്നിവരിക്കലും ഭഗവത് സ്വരൂപമായ അതിബൃഹത്തായ വിശ്വപ്രപഞ്ചത്തെ പ്രാഥമികമായി ദൃശ്യമാക്കുന്നു. അപ്പൊ ഭഗവാനെ കാണാനുള്ള യോഗ്യതകളൊന്നും ഇല്ലാതെ തന്നെ അവർക്ക് ഭഗവാനെ ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് ഭഗവാൻ എന്താണ്, ഭഗവാന്റെ ഇങ്ങനെ
ഉള്ള വിശ്വരൂപമൊക്കെ കാണിച്ചു കൊടുക്കുന്നു അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർക്ക് എപ്പോഴും ലഭിക്കുന്ന എന്താണ്? ആ ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നല്ലേ, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസ്സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. പ്രേമത്തിന്റെ അഞ്ജനം എഴുതിയ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണുവാൻ സാധിക്കും അല്ലെ, നമുക്ക് ദൃശ്യനാകും. പിന്നെ പറയുന്നു, ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ വസിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു അല്ലെ. അപ്പൊ അതിനുള്ള ആ ഭക്തിയുത സേവനത്തിലൂടെ, ഭഗവാനുമായിട്ട് പ്രേമ ഭക്തിയിലൂടെ അവർക്കത് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ അവര് ആഗ്രഹിക്കുന്നു. എന്നാൽ അവർക്ക് ഭഗവാന്റെ ഈ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നു അല്ലെ. അപ്പൊ ആ ശ്യാമസുന്ദരം രൂപം എന്ന് പറയുന്നത് ദേവന്മാര് പോലും അത്രയും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ആ ഗോലോക വൃന്ദാവനത്തിലുള്ള അതേ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവിടെ വൃന്ദാവനത്തിൽ ദേവകിക്കും വസുദേവർക്കും പുത്രനായിട്ട് വരുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അവരൊക്കെ ആ ദേവകി മാതാവിനെ കാണാനായിട്ട് എല്ലാ ദേവീ ദേവന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എന്താണ്? അവർക്ക് ഗോലോക വൃന്ദാവനത്തിൽ പോയിട്ട് കാണല് പ്രയാസമാണ് അല്ലെ. അതേ ഭഗവാൻ ഇവിടെ വൃന്ദാവനത്തില് അവിടെ അവർക്ക് പുത്രനായിട്ട് വരുന്നു എന്നറിഞ്ഞപ്പോൾ അവരൊക്കെ കാണാൻ വന്നു ആ ദേവകി മാതാവിനെ. അവരൊക്കെ അനുഗ്രഹങ്ങളൊക്കെ ചൊരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഭഗവാന്റെ ഈ ശ്യാമസുന്ദര രൂപം കാണാനായിട്ട് അല്ലെ. അപ്പൊ അത് കാണാനുള്ള യോഗ്യതയില്ലാത്ത അവരെ ആഗ്രഹിക്കുമ്പോൾ ഭഗവാന്റെ ഇങ്ങനെയുള്ള ആ വിശ്വരൂപങ്ങളൊക്കെ അവർക്ക് ദൃശ്യമാക്കി കൊടുക്കുന്നു. പിന്നെ വാഹനത്തിന്റെ ഉദാഹരണം പറയുന്നല്ലേ, നമ്മള് രാഷ്ട്രപതിയൊക്കെ പോകുമ്പോൾ ആ വാഹനം കാണുമ്പോൾ നമ്മൾ അതില് രാഷ്ട്രപതി പോകുന്നു പറയും അല്ലെ. അപ്പൊ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല അല്ലെ. രാഷ്ട്രപതി ഇല്ലാതെയും അവരുടെ വാഹനം പോകും അല്ലെ. നമ്മുടെ ഇതിലൊക്കെ മന്ത്രിമാരുടെ ഒക്കെ വാഹനങ്ങളൊക്കെ പോകും അല്ലെ. ചിലപ്പോഴും അതിൽ മന്ത്രിമാർ ഉണ്ടാവില്ല, മന്ത്രിമാരെ എടുക്കാനൊക്കെ എവിടെയെങ്കിലും പോകുന്നതായിരിക്കും അല്ലെ. നമ്മൾ ആ കാർ കാണുമ്പോൾ എന്താണ് പറയാ? ആ മന്ത്രിമാർ പോകുന്നുണ്ട്, മന്ത്രിയുടെ വാഹനം എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ അതില് ചിലപ്പോഴ് ഉണ്ടാവണം എന്നില്ല അല്ലെ. അല്ല, നമ്മൾ ആ വാഹനം കാണുമ്പോൾ തന്നെ നമ്മൾ തിരിച്ചറിയുന്നു, ആ ഇത് മന്ത്രിയുടെ വാഹനമാണ്, ഇത് രാഷ്ട്രപതിയുടെ വാഹനമാണ് എന്നൊക്കെ. പിന്നെന്താ പറയുന്നത്? ആകാശത്തിന്റെ നീലമയും ആകാശം സ്വയവും വിഭിന്നമാണെങ്കിലും നാം ആകാശത്തെ നീലയായി സങ്കല്പിച്ചിരിക്കുന്നു. എന്നാൽ ഇത് സാധാരണക്കാരന്റെ പൊതു സങ്കല്പം മാത്രമാണ് അല്ലെ. നമ്മൾ ആകാശം എപ്പോഴും നീലാകാശം എന്നൊക്കെ പറയും, നീലയാണ് അല്ലെ, മേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതാണ് എന്നൊക്കെ പറയും. അത് നമ്മുടെ ഒരു പൊതു സങ്കല്പം മാത്രമാണെന്ന് ഇവിടെ പറയുന്നു. 32ാമത്തെ ശ്ലോകത്തിലും അതിന് അനുബന്ധമായിട്ട് തന്നെ പറയുന്നു അല്ലെ. നമ്മുടെ ഈ സ്ഥൂല ശരീരം അല്ലെ, അതിനു ഉപരിയായിട്ട് അതീതമായിട്ട് എന്താണ് നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ. നമ്മൾ പഠിച്ചു, അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ സ്ഥൂല തത്വസ്വരൂപത്തിന് അതീതമായി അവ്യക്തവും അദൃശ്യവും അശ്രുതിയും അവയുടെ ഗുണബ്രംഹിതവും മറ്റൊരു സൂക്ഷ്മ സ്വരൂപ തത്വമുണ്ട്. ജീവാത്മാവിന് ഈ സൂക്ഷ്മതയ്ക്കും അതീതമായി അതിൻ്റെതായ സ്വരൂപമുണ്ട്. അല്ലാത്ത പക്ഷം അവന് ആവർത്തന ജന്മങ്ങൾ ഉണ്ടാവുകയില്ല അല്ലെ. നമ്മൾ ജീവാത്മാക്കളൊക്കെ ഭഗവാന്റെ അംശമാണ് അല്ലെ, അല്ലാതെ നമ്മൾ ഒരിക്കലും ഭഗവാനല്ല അല്ലെ. പലരും പറയും ജീവാത്മാവും പരമാത്മാവും എല്ലാം ഒന്ന് തന്നെയാണെന്ന് പറയും അല്ലെ. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഭഗവാന്റെ ഭഗവത്ഗീത പറഞ്ഞിട്ടുള്ള മമൈവാംശോ അല്ലെ, മമൈവാംശോ എന്ന് പറയുന്നത് അല്ലെ. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് പറയുന്നു. മമൈവാംശോ, ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും അല്ലെ. അങ്ങനെയാണ് പറയുന്നത്. അല്ലാണ്ട് എല്ലാവരും ഭഗവാനാണെന്നാണ് പറയുന്നത് അല്ല അല്ലെ. മമൈവാംശോ, ഭഗവാന്റെ അംശം, എന്റെ അംശം തന്നെയാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് ഭഗവാൻ പറയുന്നു അല്ലെ. പിന്നെ മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന, അവരൊക്കെ സനാതനമാണ് അല്ലെ. ഭഗവാൻ സത് ചിത് ആനന്ദനാണ് അല്ലെ. സത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനാതനം അല്ലെ. ചിത്ത് എന്ന് പറഞ്ഞാൽ പരിപൂർണ ജ്ഞാനം അല്ലെ. പിന്നെ ആനന്ദം എന്ന് പറഞ്ഞാൽ പരിപൂർണ ആനന്ദം. അപ്പോൾ സനാതനമാണ്, ശാശ്വതമാണ് അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ അംശമാണ് നമ്മൾ. ആത്മാവിന് ഒരിക്കലും നാശമില്ല അല്ലെ. അപ്പോൾ ആ ഭഗവാന്റെ ഭാഗമായതുകൊണ്ടാണ് അല്ലെ, അല്ലാണ്ട് ഭഗവാൻ ആയതുകൊണ്ടല്ല നമ്മൾ അല്ലെ. അപ്പോൾ അതുകൊണ്ട് ഭഗവാനിവിടെ പറയുന്നു മമൈവാംശം, നമ്മൾ ഭഗവാന്റെ അംശമാണ്, അല്ലാതെ ഒരിക്കലും എന്താണ് അദ്വൈതവാദികളൊക്കെ പറയുന്നത് നമ്മൾ ഭഗവാനല്ല അല്ലെ. അവർ പറയും നമ്മളും ഭഗവാനും ഒക്കെ ഒന്നാണ് അല്ലെ. ചില ആൾക്കാർ പറയും
നമ്മളും നാരായണ ഭഗവാനും നാരായണൻ, നമ്മളും നാരായണനാന്ന് പറയും അല്ലെ. പ്രഭുപാദർ പറയും നാരായണനാണെങ്കിൽ ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ. എന്നാൽ ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ ദരിദ്ര നാരായണന്മാരാണെന്ന് പ്രഭുപാദർ പറയും. എന്താണ്, അവർക്ക് ലക്ഷ്മി ഇല്ല. ലക്ഷ്മി നാരായണനാണെങ്കിൽ ലക്ഷ്മി ഉണ്ടാവും എപ്പോഴും കൂടുതൽ അല്ലെ. ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞ സ്വയം ദൈവമാണെന്ന് പറഞ്ഞു നടക്കുന്നവരൊക്കെ ദരിദ്ര നാരായണന്മാരാണെന്ന് പ്രഭുപാദർ പറയും. അപ്പോ നമുക്കൊരിക്കലും ഭഗവാനാവാൻ സാധിക്കില്ല അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. അതാണ് നമ്മൾ പഠിച്ചല്ലേ, ശ്രീബുദ്ധനായിട്ട് വന്നിട്ട് ഭഗവാൻ തന്നെ ഈ ആ പശുക്കളെ മറ്റു മൃഗങ്ങളെയൊക്കെ കൊന്നുന്ന യജ്ഞത്തിന്റെ പേര് പറഞ്ഞിട്ട് അതൊക്കെ നടത്തുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല, വേദങ്ങളൊന്നും നിങ്ങൾ പഠിക്കേണ്ടതിന് ആവശ്യമില്ല, അതൊന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ ശ്രീബുദ്ധന്റെ ആ വാക്കുകളെ വിശ്വസിച്ചല്ലേ. എന്നാൽ പിന്നീട് അതേ ഭഗവാൻ തന്നെ ശങ്കരാചാര്യരെ അയക്കുകയുണ്ട്, ശിവനെ അയക്കുകയുണ്ടായി, ശങ്കരാചാര്യരായിട്ട് മഹാദേവനെ അയക്കുകയുണ്ടായി. ഇതിനാണ് അദ്വൈത ഫിലോസഫി പ്രചരിപ്പിക്കാൻ അല്ലെ. നമ്മളും ജീവാത്മാവും പരമാത്മാവും ഒന്നാണ്, നമ്മളും ഭഗവാനും ഒന്നാണ് എന്നുള്ള തത്വമൊക്കെ അല്ലെ. ഇതെന്തിനാണ്? ഇതില് ഭഗവാനിൽ പൂർണ്ണമായിട്ടും വിശ്വാസമുള്ളവര് അവര് കൂടുതൽ സീരിയസ് ആയിട്ട് ഭഗവാനിലേക്ക് അടുക്കാനായിട്ടാണ്. മറ്റുള്ള നിരീശ്വരവാദികളും മായാവാദികളും അങ്ങനെയുള്ളവരൊക്കെ വഴിതെറ്റിപ്പിക്കാനും അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ തന്നെ പ്ലാനാണ് ശങ്കരാചാര്യരെ ഇവിടെ അയച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ അങ്ങനെ ശങ്കരാചാര്യർ പറഞ്ഞു എന്താണ്, രണ്ടും ഒന്ന് തന്നെയാണ് അല്ലെ, നമ്മളും ഭഗവാനും ഒന്ന്, എല്ലാം ഒന്ന് തന്നെയാണ് എന്ന് പറയുകയുണ്ടായി അല്ലെ. എന്നാൽ പിന്നീട് അവസാനമായിട്ട് ശങ്കരാചാര്യർ ആ ഭജഗോവിന്ദത്തിലൊക്കെ പറയുന്നു അല്ലെ, ഗോവിന്ദനെ ഭജിക്കൂ എന്ന് പറയുന്നു അല്ലെ. അവിടെ എന്താണ് ഭയങ്കരമായിട്ട് വ്യാകരണങ്ങളൊക്കെ പഠിക്കുന്ന അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങളുടെ ഈ വ്യാകരണം ഒന്നും അവസാന നിമിഷം രക്ഷിക്കാനായിട്ട് നിങ്ങളെ അടുത്ത് വരില്ല അല്ലെ. എന്താണ് വേണ്ടത്? നിങ്ങൾ ഗോവിന്ദനെ ഭജിക്കാനായിട്ട് പറയുന്നു അല്ലെ. അവസാനം ആ ശങ്കരാചാര്യർ തന്നെ പറഞ്ഞു തരുന്നുണ്ട് നമുക്കല്ലേ, ഭഗവാനെ ഗോവിന്ദനെ ഭജിക്കുകയാണ് നമ്മൾ വേണ്ടത് എന്നുള്ളത് അല്ലെ. അപ്പൊ ആദ്യം ആൾക്കാരുടെ അങ്ങനെയുള്ള ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെയൊക്കെ വഴിതെറ്റിക്കാനായിട്ടാണ് ഇങ്ങനെ നമ്മളും ഭഗവാനും ഒന്നാണെന്നുള്ള അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചത്. പിന്നീട് ഭഗവാൻ തന്നെ മധ്വാചാര്യരാക്കി ഉണ്ടായി. മധ്വാചാര്യ ഉടുപ്പി ക്ഷേത്രത്തിലൊക്കെ നിങ്ങൾ പോയിട്ടുള്ളവർക്ക് അറിയാം മധ്വാചാര്യർ അല്ലെ, നമ്മുടെ പരമ്പരയിലെ 5ാമതായിട്ടുള്ള ആചാര്യനാണ്. ആ മധ്വാചാര്യർ വന്നിട്ട് എന്താ പറഞ്ഞത്, ഇങ്ങനെ ദ്വൈത ഫിലോസഫി, മധ്വാചാര്യരുടെ കൈകള് ഇങ്ങനെയാണ്, എന്താണ്, നമ്മളും ഭഗവാനും രണ്ടും രണ്ടാണ് അല്ലെ. നമ്മള് ഭഗവാന്റെ അംശമാണ്, നമ്മൾ ജീവാത്മാക്കളാണ്, ഭഗവാൻ പരമാത്മാക്കളാണ് അല്ലെ. നമ്മൾ ബ്രഹ്മമാണ്, ഭഗവാൻ പരബ്രഹ്മമാണ്. അപ്പൊ ഭഗവാനും നമ്മളും ഒരിക്കലും ഒന്നല്ല, രണ്ടും രണ്ടാണ് എന്നുള്ളത് മധ്വാചാര്യർ വന്നിട്ട് അല്ലെ. മധ്വാചാര്യരാണ് വായുദേവന്റെ തന്നെ അവതാരമാണ്. ആ മധ്വാചാര്യർ വീണ്ടും പറഞ്ഞു തന്നു അല്ലെ, അദ്വൈതമല്ല, നമ്മള് ദ്വൈതമാണ്, രണ്ടാളും രണ്ടാണ്, ഭഗവാനും നമ്മളും രണ്ടും രണ്ടാണ് എന്നുള്ളത്. പിന്നീട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോഴേ അത് രണ്ടും കൂടി കലർത്തിയിട്ട് ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി, എന്താണ്, നമ്മള് ഒന്നാണ്, എന്നാല് അതേസമയം വ്യത്യാസമുണ്ട് അല്ലെ, രണ്ടാണ് താനും. എന്താണ് അതിനെ അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറയുന്നു. നമ്മള് ഗുണത്തില് ഒന്നാണ് അല്ലെ, ഭഗവാൻ സച്ചിദാനന്ദമയനാണ്, നമ്മളും സച്ചിദാനന്ദമയമാണ്, ജീവാത്മാവും അല്ലെ പരമാത്മാവിന്റെ ഭാഗം തന്നെയാണ്. എന്നാല് അതിന്റെ അളവില് വ്യത്യാസമുണ്ട് അല്ലെ. എന്താണ്, ക്വാളിറ്റിയില് ഒരേപോലെയാണ്, എന്നാല് ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട് അല്ലെ. ഭഗവാൻ പരിപൂർണ സ്വതന്ത്രനാണ് അല്ലെ, നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പരിമിതമാണ് അല്ലെ. അപ്പോൾ അതിന്റെ ഉദാഹരണമായിട്ട് മുന്നേറുള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് അല്ലെ. സമുദ്രത്തിലെ ജലത്തിനെ ആയിട്ട് ഉപമിക്കുന്നത് എന്താണ്, സമുദ്രത്തിലെ ജലം ഉപ്പുരസമാണ് അല്ലെ. അതിന്റെ ഗുണം എന്ന് പറയുന്നത് ഉപ്പുരസമാണ് അല്ലെ. അത് നമ്മുടെ കയ്യിലെടുത്തിട്ട് നമ്മൾ അല്പം എടുത്തിട്ട് രുചിച്ചു നോക്കിയാലും അതേ ഗുണം തന്നെയാണ് അല്ലെ, ഉപ്പുരസം തന്നെയാണ്. എന്നാൽ നമ്മൾ കയ്യിലെടുത്തിട്ടുള്ള ആ അല്പം ജലം സമുദ്രമാണോ? അല്ല അല്ലെ, അത് സമുദ്രമാവില്ല, അതൊരു പരിമിതമായതാ, അല്പം മാത്രമേ ഉള്ളൂ. എന്നാൽ സമുദ്രം എന്ന് പറയുന്നത് വിശാലമായിട്ടുള്ളതാണ് അല്ലെ. അപ്പോൾ അതുപോലെ ഭഗവാൻ എന്ന് പറയുന്നത് പരിപൂർണ സ്വതന്ത്രനാണ് അല്ലെ. നമ്മൾ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ് അല്ലെ, നമ്മൾ പരിപൂർണ സ്വതന്ത്രരല്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഒരിക്കലും നമ്മളും ഭഗവാനും ഒന്നല്ല അല്ലെ. നമ്മൾ 2ാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. എന്താണ്, ആ ആത്മാവിന് ഒരിക്കലും നാശമില്ല,
അല്ലെ? അതെന്താണ്? ഭഗവാന്റെ അംശമായതുകൊണ്ട് തന്നെ അതിനെ യാതൊരു തരത്തിലും ഇല്ലാതാക്കാനൊക്കെ സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ എന്താണ്? നമുക്ക് ആ ആത്മാവിനെ കാണാനും സാധിക്കില്ല അല്ലെ. എന്താണ്? അത് നമ്മുടെ തലമുടിയുടെ 10,000-ൽ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ അല്ലെ. അതിനെ നമുക്ക് നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല അല്ലെ. എന്നാൽ ഇല്ലേ, ആത്മാവില്ലെങ്കിലോ അതിന് യാതൊരു വിലയുമില്ല അല്ലെ. നമുക്ക് ഓരോ എന്താണ് ഷോപ്പിലൊക്കെ കാണാം, റെഡിമെയ്ഡ് ഷോപ്പിലൊക്കെ നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ചിട്ട് നല്ല സുന്ദരമായിട്ട് അവിടെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ടാവും അല്ലെ. എന്നാൽ അതിനോട് ആരെങ്കിലും സംസാരിക്കോ അല്ലെ, അതിനെ ആരെങ്കിലും സ്നേഹിക്കോ അല്ലെ, അതിനോട് ആരെങ്കിലും അങ്ങനെ അത്രയും സൗന്ദര്യമുണ്ടെന്ന് പറയോ, ഒന്നും ചെയ്യോ? ഇല്ല അല്ലെ. നമ്മളൊരു വേറെ ആരെങ്കിലും, ഒരു പുരുഷനായാലോ സ്ത്രീ ആയാലോ എല്ലാം അതുപോലെ വസ്ത്രം ധരിച്ചിരുന്നാൽ നമ്മൾ അവരോട് സംസാരിക്കുന്നു അല്ലെ, അവരെ സ്നേഹിക്കുന്നു, അവര് അങ്ങനെ പലതരത്തിലും നമ്മൾ ഇടപെടുന്നു അല്ലെ. എന്താണ്? അവിടെയും വസ്ത്രം ധരിച്ച് വെച്ചിട്ടുണ്ടല്ലേ. അതെന്നാലും അതില് ആത്മാവില്ല അല്ലെ, പരമാത്മാവില്ല, ആത്മാവില്ല അല്ലെ. അപ്പൊ അതിന് യാതൊരു മൂല്യമില്ല അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിലും ആ ചൈതന്യം അല്ലെ, അത് ഉള്ളിടത്തോളം മാത്രമേ അതിന് മൂല്യമുള്ളൂ അല്ലെ. അല്ലെങ്കിൽ നമുക്കറിയാം എത്ര സ്നേഹമുള്ള ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ജഡശരീരത്തെ എത്ര കാലം വെച്ച് നിൽക്കും അല്ലെ? ഇല്ല. അത്രയും വേഗം ആത്മാവ് ആ ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ആ ശരീരം ഏതെങ്കിലും തരത്തില് അവിടെ നിന്നും അത് സംസ്കരിക്കും അല്ലെ, എന്തെങ്കിലും കത്തിക്കുവോ അങ്ങനെ എന്തെങ്കിലും തരത്തില് അത് ആ സംസ്കാര ക്രിയകളൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അതിൽ ആത്മാവുള്ളിടത്തോളം മാത്രമേ അതിന് പ്രാധാന്യമുള്ള അല്ലെ. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ 2-ാം അധ്യായത്തിൽ ഭഗവത്ഗീതയില് വിശദമായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. പറയുന്നു ഭഗവാൻ ജീവാത്മാക്കളെ പോലെ സൂക്ഷ്മവും സ്ഥൂലവുമല്ലാത്ത അദ്ദേഹത്തിൻ്റെതായ അതീന്ദ്രിയ രൂപത്തിൽ ശാശ്വതമായിട്ട് നിലകൊള്ളുന്നു. ജീവാത്മാക്കളുടെ സൂക്ഷ്മവും സ്ഥൂലവുമായ ശരീരത്തോട് ഭഗവാന്റെ ശരീരത്തെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ല. ഭഗവത് സ്വരൂപത്തെ കുറിച്ചുള്ള അവിധ സർവ്വ സിദ്ധാന്തങ്ങളും സാങ്കല്പ്യങ്ങളാണ്. ഭൗതിക മാലിന്യങ്ങളാൽ മാത്രം ബന്ധനസ്ഥനായ ജീവാത്മാവിന് ഒരു ശാശ്വത ആത്മീയ സ്വരൂപമുണ്ട്. നമ്മള് ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞിട്ട് എന്താണ്? നമ്മളെ അംശമാണ് ഭഗവാൻ എന്ന് പറയരുത് അല്ലെ. എന്താണ്? നമ്മളും ഭഗവാനും ഗുണത്തിൽ ഒരുപോലെ ആയതുകൊണ്ട് എൻ്റെ അംശമാണ് ഭഗവാൻ അല്ലെ, ഞാനും ഭഗവാനും ഒരുപോലെയാണ്, അങ്ങനെ പറയരുത് അല്ലെ. എന്താണ്? അവരുടെ മായയുടെ പിടിയിലായതുകൊണ്ട് അല്ലെ, ഭൗതിക മാലിന്യങ്ങൾ ബാധിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അല്ലെ. ഇപ്പോ എന്താണ് അങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അങ്ങനെയാണെങ്കിൽ എന്താണ്? ഭഗവാനും നമ്മൾ ഒരുപോലെയാണെങ്കിൽ എന്താണ്? നമ്മളെ എന്താണ് ഓരോരോ ശരീരം നശിച്ച് വേറൊരു പുതിയ ശരീരം നമ്മൾ സ്വീകരിക്കുന്നു അല്ലെ. ഭഗവാൻ അതിന്റെ ആവശ്യമില്ല അല്ലെ. ബ്രഹ്മസംഹിതയിൽ പറഞ്ഞു അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം. ഭഗവാൻ ആദ്യ പുരുഷനാണ്, ഇപ്പോഴും നവയൗവനമാണ് അല്ലെ. ഭഗവാനെ നമ്മൾ എവിടെയും എന്താണ് മുടിയും താടിയൊക്കെ നരച്ച് പല്ലൊക്കെ കൊഴിഞ്ഞിട്ട് എവിടെയും കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലെ. ഭഗവാൻ സച്ചിദാനന്ദമാണ്. ഭഗവാന്റെ ആ ശരീരവും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. നമ്മുടെ ശരീരം എന്നാൽ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് അല്ലെ, അത് നശിക്കുന്നതാണ് അല്ലെ. അപ്പോ നമ്മളും ഭഗവാനും ഒരിക്കലും ഒന്നല്ല അല്ലെ, ഭഗവാന്റെ അംശം മാത്രമാണ് നമ്മൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.